Hi friends, എല്ലാവർക്കും ലൈഫ് മീഡിയ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടിപ്സ് എന്ന് പറയുന്നത് കഫക്കെട്ടിനെ പറ്റിയൊരു ടിപ്സാണ്. തനി നാടൻ രീതിയിൽ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ കഫക്കെട്ടിനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഇത് മുതൽ മുതിർന്നവർക്ക് വരെ ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു ടിപ്സ് തന്നെയാണ്. അപ്പോൾ വീഡിയോയ്ക്ക് നമുക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ലൈഫ് മീഡിയ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ലൈഫ് മീഡിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിന് നമുക്ക് ആവശ്യമുള്ള സാധനം ഇഞ്ചിയാണ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് കുരുമുളക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഗ്രാമ്പും ആവശ്യമുണ്ട്. ഇത്തരം സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. നമുക്ക് ഇനി കുരുമുളകും അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമ്പും അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയും ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ പോവുകയാണ്. ഈ ഗ്രാമ്പും അതുപോലെ തന്നെ ഇഞ്ചിയും കുരുമുളകും ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു മിശ്രിതമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ഫലം നമുക്ക് കിട്ടും. വലിയ ആളുകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ നല്ലൊരു ഫലം കിട്ടുന്ന സംഭവം തന്നെയാണ്. അപ്പം നമുക്കിത് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഈ ഇഞ്ചി നല്ല രീതിയിൽ നമുക്കൊന്ന് ഇടിച്ചെടുക്കേണ്ടത്. ഇതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യം വേണ്ടത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് നീരെടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി നീരുണ്ടല്ലോ, ഇത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പിടിച്ച് ഇഞ്ചി നീര് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ നേരത്തെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഗ്രാമ്പും അതുപോലെ തന്നെ കുരുമുളകും നമ്മൾ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൊടിച്ച കുരുമുളകും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് ആഡ് ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ തേനാണ് ആഡ് ചെയ്യേണ്ടത്. തേൻ നമുക്ക് ബോഡിക്കും കഫക്കെട്ടിനൊക്കെ നല്ല ഒന്ന് തന്നെയാണ്. തേന് നല്ല ഔഷധ ഗുണങ്ങൾ ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് നമുക്ക് 1 ടീസ്പൂൺ തേന് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ 3 മിശ്രിതമുള്ള ഈ സംഭവമാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമ്മുടെ കഫക്കെട്ടൊക്കെ മാറിക്കിട്ടും. കുട്ടികൾക്കും ഉപയോഗിക്കാം, മുതിർന്നവരൊക്കെ ഉപയോഗിക്കാം. ഇത് കഴിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് 1 ടീസ്പൂൺ എടുത്തിട്ട് കഴിച്ച ശേഷം വാരിട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ ഇറക്കാവുള്ളൂ. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് റിസൾട്ടും തന്നെ കിട്ടും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ 1 ഗ്ലാസ് ചൂടുവെള്ളം കൂടി നമ്മൾ കുടിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഉപകാരപ്പെടും. കറക്റ്റായിട്ട് റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കിയ രീതിയിലാണ് നമ്മളിത് ഇപ്പോൾ കണ്ടില്ലേ, ഈ സ്പൂണിൽ കണ്ടില്ലേ, ഈ തയ്യാറാക്കിയ രീതിയിലാണ് നമ്മളിത് കഴിക്കേണ്ടത്. എല്ലാവർക്കും കറക്റ്റ് റിസൾട്ട് കിട്ടും. നമ്മുടെ കഫക്കെട്ടൽ എത്ര കെട്ടി കിടക്കുന്ന കഫക്കെട്ടാണെങ്കിൽ പോലും ഇതെല്ലാം മോചനം കിട്ടുമെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് തരിക, അതുപോലെ തന്നെ കമൻറ്റ് തരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ലൈഫ് മീഡിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.